Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് 2020 മോഡൽ ഫെറാറി കാലിഫോർണിയ ആണ്. അപ്പോൾ ഇതിൽ എത്രയാണ് എഞ്ചിൻ ഓയിലിൻ്റെ കപ്പാസിറ്റി എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇതിൽ കമ്പനി കൊടുത്തിരിക്കുന്ന എഞ്ചിൻ എന്ന് പറയുന്നത് V8 ടർബോ ചാർജർ എഞ്ചിനാണ് ഈ വാഹനത്തിൽ കമ്പനി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ വന്നിരിക്കുന്ന എഞ്ചിൻ ഓയിലിൻ്റെ ഗ്രേഡ് എന്ന് പറയുന്നത് 5W40 ആണ് കമ്പനി റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത്. ഷെല്ലിൻ്റെ ഹെലിക്സ് അൾട്ര എന്ന് പറയുന്ന 5W40 ആണ് കമ്പനി റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ എഞ്ചിൻ ഓയിലിൻ്റെ കപ്പാസിറ്റി വരികയാണെങ്കിൽ നമുക്ക് ഡിപ്സ്റ്റിക്ക് വഴി ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ സൈഡിലായിട്ട് ഡിപ്സ്റ്റിക്ക് കൊടുത്തിട്ടുണ്ട്, കണ്ടോ? ഇതാണ് ഇതിൻ്റെ എഞ്ചിൻ ഓയിലിൻ്റെ ഡിപ്സ്റ്റിക്ക്. പക്ഷേ ഇതിൽ എഞ്ചിൻ ഓയിലിൻ്റെ കപ്പാസിറ്റി പറയുകയാണെങ്കിൽ അറൗണ്ട് 11 ലിറ്ററാണ് ഇതിൻ്റെ എഞ്ചിൻ ഓയിലിൻ്റെ കപ്പാസിറ്റി വരുന്നത്. അപ്പോൾ പലർക്കും ഡൗട്ട് ഉണ്ടാവും, V8 അല്ലേ, അതുകൊണ്ട് എത്ര ലിറ്റർ എഞ്ചിൻ ഓയിൽ വരുന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിൽ ഒരിക്കലും ഓവർ ഫില്ല് ചെയ്യാൻ പാടില്ല. ഡിപ്സ്റ്റിക്ക് വഴി കൃത്യമായിട്ട് തന്നെ ചെക്ക് ചെയ്തിട്ട് തന്നെ നമുക്ക് ഓയിൽ ഒഴിക്കണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വണ്ടിപ്പണിക്കാരൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, എന്നെ സപ്പോർട്ട് ചെയ്യണം. നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ. താങ്ക് യു ഫോർ വാച്ചിങ്.